डियर चिल्ड्रन, अकाउंटेंसी क्लासलेक्क एवर्क्कुम हृदयमाय स्वागतम। इन्न नमुक्क निंगलुडे केजीसी नैनो टेक्स्टिले पेज नंबर 6.12 इले रेक्टिफिकेशन बिफोर प्रिपरेशन ऑफ ट्रायल बैलेंस एन्न हेडिले इल्लस्ट्रेशन 3 चेय्युन्नत एंगनेयाणेन्न डिस्कस चेय्या। कഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞു തന്നില്ലേ, വൺ സൈഡഡ് എറേഴ്സിന്റെ ഡിഫറൻസ് വരുന്ന എമൗണ്ട് അതാത് അക്കൗണ്ടുകളിലേക്ക് ഒരു അഡീഷണൽ പോസ്റ്റിംഗ് നടത്തി ഒരു എക്സ്പ്ലനേറ്ററി നോട്ട് അല്ലെങ്കിൽ വിശദീകരണ കുറിപ്പും എഴുതി തീരുത്താമെന്ന്, അത്തരം കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം ഇല്ലസ്ട്രേഷൻ 3. റെക്ടിഫൈ ദ ഫോളോയിങ് മിസ്റ്റേക്ക്. താഴെ തന്നിരിക്കുന്ന മിസ്റ്റേക്കുകൾ തിരുത്താനാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ്, പർച്ചേസ് ഡേ ബുക്ക് ഈസ് അണ്ടർ കാസ്റ്റ് ഓ ടോട്ടൽഡ് ലെസ് ബൈ റുപ്പീസ് 180. അതായത് ഇതിൻ്റെ അർത്ഥം എന്താണ്? പർച്ചേസ് ഡേ ബുക്കിൽ 180 രൂപ കുറഞ്ഞു കിടക്കുന്നു എന്നാണ് അല്ലേ, അല്ലെങ്കിൽ പർച്ചേസ് അക്കൗണ്ട് ടോട്ടൽ ചെയ്തപ്പോൾ 180 രൂപ കുറവാണ്. അപ്പം നമ്മൾ ഇത് റെക്ടിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ ഈ അക്കൗണ്ടിങ് റൂൾസ് നേരത്തെ മുതൽ ഞാൻ പറയുന്നതാണ് ഇത് അറിയാമായിരിക്കണം അല്ലേ. അപ്പം പർച്ചേസ് എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ്പെൻസ് ആണ് അല്ലേ. അപ്പം എപ്പോഴും എക്സ്പെൻസുകൾ ഇൻക്രീസ് ചെയ്യുമ്പം എന്ത് ബാലൻസ് ആണ് വരികയുള്ളൂ? ഡെബിറ്റ് ബാലൻസ് ആണ് വരികയുള്ളൂ. ഈ ഒരു കാര്യം കൃത്യമായിട്ട് അറിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, ഈ ക്വസ്റ്റ്യൻ അനുസരിച്ച് നമ്മുടെ പർച്ചേസ് അക്കൗണ്ടിൻ്റെ കുഴപ്പം എന്താണ്? പർച്ചേസ് അക്കൗണ്ടിൽ 180 രൂപ കുറവാണെന്നാണല്ലോ വന്നിട്ടില്ല. അതായത് പർച്ചേസ് അക്കൗണ്ടിൽ 180 രൂപ വന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം എഴുതിയിട്ടില്ല. അപ്പോൾ ഇത് തിരുത്താൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പർച്ചേസ് അക്കൗണ്ടിൽ 180, അപ്പം പർച്ചേസ് അക്കൗണ്ടിന് ഡെബിറ്റ് ബാലൻസ് ആണ് വരേണ്ടത് അല്ലേ. എക്സ്പെൻസ് ആണ്, ഡെബിറ്റ് ബാലൻസ് ആണ് വരേണ്ടത്. അപ്പോൾ എവിടെയാണ് എമൗണ്ട് കുറഞ്ഞു കിടക്കുന്നത്? പർച്ചേസ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് 180 രൂപ കുറഞ്ഞു കിടക്കുന്നത്. അപ്പം തിരുത്താൻ എന്ത് ചെയ്യണം? ആ കുറവ് നമ്മൾ അവിടെ എഴുതി ചേർക്കണം. ഇനി 180 എന്ന് എഴുതി അതിനൊരു എക്സ്പ്ലനേറ്ററി നോട്ടും കൊടുക്കണം. അപ്പോൾ ഇവിടെ എന്താണ് കുറവ് എന്താണ് വന്നിരിക്കുന്നത്? പർച്ചേസ് ഡേ ബുക്കിൽ കുറഞ്ഞു കിടക്കുന്നു എന്നല്ലേ. അപ്പം ഈ 180 എന്ന് എഴുതി അതിൻ്റെ നേരെ എന്തെന്നും കൂടി എഴുതിയാൽ മതി. എക്സ്പ്ലനേറ്ററി നോട്ടായിട്ട് അണ്ടർ കാസ്റ്റ് ഇൻ പർച്ചേസ് ഡേ ബുക്ക് എന്നും പറഞ്ഞ് 180 എഴുതി ചേർത്താൽ മതി അല്ലേ. ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പർച്ചേസ് അക്കൗണ്ട് വരച്ച് ഞാനിങ്ങനെ ചെയ്തത്. എക്സാമിനേഷൻ എഴുതുമ്പോൾ ഇങ്ങനെ അക്കൗണ്ട് ഒന്നും വരയ്ക്കണ്ട, നിങ്ങൾ നേരെ അത് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഇതാ ഇതുപോലെ എഴുതിയാൽ മതി. ഉണ്ടോ ഒന്നാമത്തെ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ, പർച്ചേസ് അക്കൗണ്ട് ഈസ് ലെസ് ബൈ റുപ്പീസ് 180. അതായത് പർച്ചേസ് അക്കൗണ്ടിൽ ഈ 180 വന്നിട്ടില്ലായിരുന്നു. ഇറ്റ് ഷുഡ് ബി ഡെബിറ്റഡ് ടു ദ പർച്ചേസ് അക്കൗണ്ട്. അപ്പോൾ അത് തിരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? പർച്ചേസ് അക്കൗണ്ടിൽ 180 രൂപ ഡെബിറ്റ് ചെയ്യണം. ഇറ്റ് ഷുഡ് ബി ഷോൺ ഇൻ ദ ഡെബിറ്റ് സൈഡ്. അതുകൊണ്ട് ഇത് പർച്ചേസ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ എന്നാന്നും പറഞ്ഞ് എഴുതി ചേർത്താൽ മതി. അണ്ടർ കാസ്റ്റ് ഇൻ പർച്ചേസ് ഡേ ബുക്ക് എന്നും പറഞ്ഞ് 180 രൂപ ദേ പർച്ചേസ് അക്കൗണ്ടിലേക്ക് എഴുതി ചേർത്തെന്നാൽ നമ്മുടെ തെറ്റിവിടെ തിരുത്തപ്പെട്ടു. ഇനി പർച്ചേസ് അണ്ടർ കാസ്റ്റ് ഇൻ പർച്ചേസ് ഡേ ബുക്ക് എന്നോ അല്ലെങ്കിൽ മിസ്റ്റേക്ക് ഇൻ പോസ്റ്റിംഗ്, പോസ്റ്റ് ചെയ്തപ്പോൾ വന്ന മിസ്റ്റേക്ക് എന്നോ, എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്ക് ആ ക്വസ്റ്റനിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതങ്ങ് എക്സ്പ്ലനേറ്ററി നോട്ടായിട്ട് കൊടുത്തുകൊണ്ട് എഴുതിയാൽ മതി. ഇപ്പോൾ ക്ലിയർ ആയില്ലേ? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. സെയിൽസ് ഡേ ബുക്ക് ഈസ് ഓവർ കാസ്റ്റ് ബൈ റുപ്പീസ് 100. എന്താണ് ഇതിൻ്റെ അർത്ഥം? സെയിൽസ് ഡേ ബുക്കിൽ 100 രൂപ കൂടിക്കിടക്കുന്നു എന്നല്ലേ. അതായത് ടോട്ടൽഡ് മോർ, അതായത് 100 രൂപ കൂടിക്കിടക്കുന്നു എന്നാണ്. അപ്പോഴേ ചിന്തിക്കണം സെയിൽസ് ഡേ ബുക്കിൻ്റെ ബാലൻസ് ഏതാണ്, അതായത് ഇത് ഏത് സൈഡിലാണ് കൂടിക്കിടക്കുന്നത്. നമ്മൾ ആദ്യം ചിന്തിക്കണം, ആലോചിച്ച് നോക്കിക്കേ. സെയിൽസ് അക്കൗണ്ടിന് എപ്പോഴും ഏത് ബാലൻസ് ആണ് വരികയുള്ളൂ? ക്രെഡിറ്റ് ബാലൻസ് അല്ലേ വരികയുള്ളൂ. കാരണം എന്താ? സെയിൽസ് എന്ന് പറയുന്നത് എന്താണ്? ഇൻകം ആണ് അല്ലേ. ഇൻകം ഇൻക്രീസ് ചെയ്യുമ്പോൾ എപ്പോഴും ഏത് ബാലൻസേ വരികയുള്ളൂ? ക്രെഡിറ്റ് ബാലൻസേ വരികയുള്ളൂ. അപ്പോൾ സെയിൽസ് അക്കൗണ്ടിൽ 100 രൂപ കൂടി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സെയിൽസ് അക്കൗണ്ടിൽ 100 രൂപ എക്സസ് ആയിട്ട് ഇവിടെ കൂടി കിടക്കുന്നുണ്ടെന്നാണ് അല്ലേ. ഇപ്പോൾ സെയിൽസ് അക്കൗണ്ടിന് ക്രെഡിറ്റ് ബാലൻസ് ആണ് വരികയുള്ളൂ. അപ്പോൾ ഇവിടെ ക്രെഡിറ്റ് സൈഡിലാണ് 100 രൂപ എക്സസ് ആയിട്ട് കിടക്കുന്നത് അല്ലേ. അപ്പം നമുക്കിത് തിരുത്തണം. ഈ ക്രെഡിറ്റ് സൈഡിലെ 100 രൂപയുടെ ഇഫക്റ്റ്
കളയാനായിട്ട്. എന്ത് ചെയ്താൽ മതി? സെയിൽസ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിൻ്റെ ഇഫക്റ്റ് കളയാനായിട്ട് സെയിൽസ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ 100 രൂപ കൂടുതൽ എക്സസ് കിടക്കുന്നതാണ്. അപ്പോൾ ഈ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? ഇത് തെറ്റാണ്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം? അത്രയും തുക തന്നെ എന്ത് ചെയ്യുക? ഡെബിറ്റ് ചെയ്യുക. ഇനി ഡെബിറ്റ് ചെയ്തു. ഇനി അതിനൊരു എക്സ്പ്ലനേഷൻ കൂടി കൊടുക്കണം. ഇവിടെ എന്താണ് ഇവിടെ 100 രൂപ ഡെബിറ്റ് ചെയ്യാൻ കാരണം എന്താ? ആ ഓവർ കാസ്റ്റ് ഇൻ സെയിൽസ് ഡേ ബുക്ക് അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സെയിൽസ് അക്കൗണ്ടിൽ 100 രൂപ ഡെബിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ മിസ്റ്റേക്ക് കറക്റ്റായി. ഇപ്പം എന്തേ ഡെബിറ്റും ക്രെഡിറ്റും കൂടി ക്യാൻസലായി, സെയിൽസ് അക്കൗണ്ട് ഓക്കെ ആയി. മനസ്സിലായില്ലേ? അപ്പം നോക്കിക്കേ അതെങ്ങനെയാ ആൻസർ ആയിട്ട് എഴുതുന്നത് നോക്കിക്കേ. രണ്ടാമത്തെ, സെയിൽസ് അക്കൗണ്ട് ഈസ് മോർ ബൈ ₹100 അല്ലേ. അതായത് ഇവിടെ പറഞ്ഞു സെയിൽസ് അക്കൗണ്ടിൽ 100 രൂപ കൂടി കിടക്കുകയാണ് അല്ലേ. ഇനി ടു കറക്റ്റ് ഇറ്റ്, ഇത് കറക്റ്റ് ചെയ്യുന്നതിന് എന്ത് ചെയ്യണം? ₹100 ബി ഷോൺ ഇൻ ദ ഡെബിറ്റ് സൈഡ് ഓഫ് സെയിൽസ് അക്കൗണ്ട്. സെയിൽസ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ ₹100 കാണിക്കണം. അതെന്തെന്ന് പറഞ്ഞ് എഴുതേണ്ടത്? ഓവർ കാസ്റ്റ് ഇൻ സെയിൽസ് ഡേ ബുക്ക് എന്ന് പറഞ്ഞ് 100 ഉണ്ടോ? ഓവർ കാസ്റ്റ് ഇൻ സെയിൽസ് ഡേ ബുക്ക് എന്ന് പറഞ്ഞ് 100 സെയിൽസ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യുമ്പോൾ അതെന്തായി? കറക്റ്റായി. ക്ലിയർ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ, പർച്ചേസ് റിട്ടേൺസ് ഡേ ബുക്ക് ഈസ് ടോട്ടൽഡ് മോർ ബൈ ₹80. പർച്ചേസ് റിട്ടേൺ ബുക്ക് അതിൽ 180 രൂപ കൂടുതലാണെന്നല്ലേ ഇതിൻ്റെ അർത്ഥം. പർച്ചേസ് റിട്ടേൺ ബുക്കിന് 100 രൂപ കൂടുതലാണ്. ചിന്തിച്ച് നോക്കിക്കേ, പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൻ്റെ ഏത് സൈഡിലാണ് ഇവിടെ 80 രൂപ കൂടി കിടക്കുന്നതെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ആലോചിച്ച് നോക്കിക്കേ, പർച്ചേസിന് എക്സ്പെൻസാണ്. പർച്ചേസിന് എപ്പോഴും ഏത് ബാലൻസേ വരികയുള്ളൂ? ഡെബിറ്റ് ബാലൻസേ വരികയുള്ളൂ. അങ്ങനെയാണെങ്കിൽ പർച്ചേസ് റിട്ടേണിന് ഏത് ബാലൻസാണ് വരേണ്ടത്? ക്രെഡിറ്റ് ബാലൻസ് അല്ലേ വരികയുള്ളൂ. അതായത് പർച്ചേസിൽ നിന്ന് അത്രയും നമ്മൾ ചെയ്തത് തിരികെ കൊടുക്കുന്നതല്ലേ. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൻ്റെ ബാലൻസ് വരുന്നത്. അപ്പം പർച്ചേസിന് ഡെബിറ്റ് ബാലൻസാണ് വരികയുള്ളൂ. അപ്പോൾ പർച്ചേസ് റിട്ടേണിൻ്റെ ബാലൻസ് ഏതായിരിക്കും? ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും. അപ്പോൾ പർച്ചേസ് റിട്ടേൺ ബുക്കിൽ 80 രൂപ കൂടി കിടക്കുന്നു എന്ന് പറഞ്ഞെന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിൽ 80 രൂപ കൂടി കിടക്കുന്നു എന്നാണല്ലോ അർത്ഥം. അപ്പോൾ ഇത് തെറ്റാണ്. ഈ തെറ്റ് തിരുത്തണം. ഈ തെറ്റ് തിരുത്തണമെങ്കിൽ ക്രെഡിറ്റ് സൈഡിലെ 80-ൻ്റെ ഇഫക്റ്റ് കളയണമെങ്കിൽ, ഇത് ക്യാൻസൽ ചെയ്ത് കളയണമെങ്കിൽ, പർച്ചേസ് റിട്ടേൺ ബുക്കിൻ്റെ ഡെബിറ്റ് സൈഡിലോട്ട് 80 എന്ന് എഴുതിയാൽ പോരെ? അപ്പോൾ ഇത് ക്യാൻസലായി പോയില്ലേ? അപ്പോൾ ക്ലിയർ ആയി നമ്മുടെ അക്കൗണ്ട്. അപ്പോൾ അതെന്തെന്നും പറഞ്ഞ് വേണം എഴുതാനായിട്ട്? 80 എന്ന് എഴുതി അതിനൊരു എക്സ്പ്ലനേഷൻ കൂടി കൊടുക്കണം. അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതേണ്ടത് കൂടിക്കിടക്കല്ലേ. അപ്പോൾ ഓവർ കാസ്റ്റ് ഇൻ പർച്ചേസ് റിട്ടേൺ ബുക്ക് എന്നും പറഞ്ഞാൽ പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൽ 80 രൂപ ഡെബിറ്റ് ചെയ്തപ്പോൾ കറക്റ്റായി നമ്മുടെ അക്കൗണ്ട്. ശരിയല്ലേ? ഇപ്പം നോക്കിക്കേ ഇത് എങ്ങനെ എഴുതിയിരിക്കുന്നത് നോക്കിക്കേ. പർച്ചേസ് റിട്ടേൺ അക്കൗണ്ട് ഈസ് ക്രെഡിറ്റഡ് മോർ ബൈ ₹80. അതായത് പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൽ 80 രൂപ കൂടി കിടക്കുകയാണെന്നല്ല അർത്ഥം അല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത്? നൗ ഇറ്റ് ഷുഡ് ബി ഡെബിറ്റഡ് വിത്ത് എമൗണ്ട് ആസ് ഓവർ കാസ്റ്റ് ഇൻ ഡേ ബുക്ക്. ഏത് ഡേ ബുക്ക്? പർച്ചേസ് റിട്ടേൺ ഡേ ബുക്ക് ₹80. അപ്പം ഈ ക്രെഡിറ്റ് കൂടി കിടക്കുന്ന 80 അത് കറക്റ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നു? പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൽ 80 രൂപ ഡെബിറ്റ് ചെയ്യുന്നു. എന്തെന്നും പറഞ്ഞ് ഓവർ കാസ്റ്റ് ഇൻ പർച്ചേസ് റിട്ടേൺ ബുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യുന്നു. ഇപ്പം നമ്മുടെ അക്കൗണ്ട് ക്ലിയർ ആയി. ഇത് രണ്ടും കൂടി ക്യാൻസലായി പോയി അല്ലേ. ഇവിടെ 80 വന്നു, ഇവിടെ 80 വന്നു. അപ്പോൾ ആ കൂടിക്കിടന്നതിൻ്റെ ഇഫക്റ്റ് അവിടെ ക്യാൻസലായിപ്പോയി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെയിൽസ് റിട്ടേൺ ഡേ ബുക്ക് ഈസ് ലെസ് ബൈ ₹110. എന്താ ഇതിൻ്റെ അർത്ഥം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. സെയിൽസ് റിട്ടേൺ ബുക്കിൽ 110 രൂപ കുറഞ്ഞ് കിടക്കുകയാണെന്നാണ് അർത്ഥം. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇത് സെയിൽസ് റിട്ടേൺ ബുക്കിൻ്റെ ഏത് സൈഡിലാണ് കുറഞ്ഞ് കിടക്കുന്നതെന്ന് നോക്കിക്കേ. ആലോചിച്ച് നോക്കിക്കേ, സെയിൽസിന് എപ്പോഴും ഏത് ബാലൻസ് ആണ് വരികയുള്ളൂ? ക്രെഡിറ്റ് ബാലൻസ് അല്ലേ വരികയുള്ളൂ. സെയിൽസ് എന്ന് പറയുന്നത് ഇൻകമാണ്. ഇൻകത്തിന് ഏത് ബാലൻസേ വരികയുള്ളൂ? ക്രെഡിറ്റ് ബാലൻസ് ആണ് വരികയുള്ളൂ. അപ്പോൾ ഇവിടെ സെയിൽസ് റിട്ടേൺ ആണ്, അതായത് സെയിൽസ് ചെയ്ത സാധനം തിരികെ വന്നതാണ്. അപ്പോൾ ഇൻകം അത്രയും എന്ത് ചെയ്തു? കുറഞ്ഞു. അപ്പോൾ സെയിൽസിന് ക്രെഡിറ്റ് ബാലൻസ് ആണെങ്കിൽ സെയിൽസ് കുറയുമ്പോൾ ഏത് ബാലൻസാണ് വരികയുള്ളൂ? ഡെബിറ്റ് ബാലൻസ് അല്ലേ വരികയുള്ളൂ.
അപ്പോൾ സെയിൽസ് റിട്ടേൺ ബുക്കിൽ 110 രൂപ കുറവാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സെയിൽസ് റിട്ടേൺ ബുക്കിൻ്റെ സെയിൽസ് റിട്ടേൺ അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ 110 രൂപ കുറവാണെന്നല്ലേ, അതായത് അവിടെ അത് എഴുതിയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആ കുറവ് നികത്താൻ നമ്മൾ എന്ത് ചെയ്യണം? സെയിൽസ് റിട്ടേൺ അക്കൗണ്ടിൽ 110 രൂപ ഡെബിറ്റ് ചെയ്താൽ ശരിയായില്ലേ. അപ്പോൾ സെയിൽസ് റിട്ടേൺ അക്കൗണ്ടിൽ 110 രൂപ ഡെബിറ്റ് ചെയ്യണം. ഇനി എന്തെന്നും പറഞ്ഞാണ് അവിടെ നമ്മൾ കാണിക്കേണ്ടത്? അണ്ടർ കാസ്റ്റിൻ സെയിൽസ് റിട്ടേൺ ബുക്ക്. അപ്പോൾ സെയിൽസ് റിട്ടേൺ ബുക്കിൽ 110 രൂപ കുറഞ്ഞ് കിടക്കുകയായിരുന്നു. അതിപ്പോൾ നമ്മളിത് 110 ഡെബിറ്റ് ചെയ്തു, കറക്റ്റ് ചെയ്തു, ഇപ്പം നമ്മുടെ അക്കൗണ്ട് ഓക്കെ ആയി. അപ്പം ഓരോ അക്കൗണ്ടിനും ഏത് ബാലൻസ് ആണ് വരേണ്ടത്, അത് ഏത് ആ അക്കൗണ്ടിൻ്റെ ഏത് സൈഡിലാണ് അത് കൂടി നിൽക്കുന്നത് അല്ലെങ്കിൽ കുറഞ്ഞ് നിൽക്കുന്നത് എന്നത് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് അക്കൗണ്ടിങ്ങിൻ്റെ ഈ റൂള് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഓരോ ഐറ്റംസും ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടാണെന്നും ആ അക്കൗണ്ടിനെ അത് എങ്ങനെ അഫക്റ്റ് ചെയ്തു എന്നും അറിയാമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 5. Rent paid ₹600 is omitted to post to rent account. എന്താ ഇതിൻ്റെ അർത്ഥം? 600 രൂപ വാടക കൊടുത്തത് റെൻ്റ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി അല്ലേ. റെൻ്റ് പെയ്ഡ് ആലോചിച്ച് നോക്കിക്കേ, റെൻ്റ് പെയ്ഡ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ എൻട്രി വരേണ്ടത്? എക്സ്പെൻസ് അല്ലേ. അപ്പോൾ റെൻ്റ് അക്കൗണ്ട് ഡെറ്റർ ടു ക്യാഷ് അക്കൗണ്ട് എന്നാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള എൻട്രി എങ്ങനെയാണ് വരേണ്ടത്? റെൻ്റ് പെയ്ഡ് എന്ന് പറയുമ്പോൾ റെൻ്റ് അക്കൗണ്ട് ഡെറ്റർ ക്യാഷ് അക്കൗണ്ട് എന്നാണല്ലോ വരേണ്ടത്. എത്രയാണ്? 600. ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇതെന്താണ് ചെയ്തു വച്ചിരിക്കുന്നത്? ഇത് ഒമിറ്റഡ് ടു പോസ്റ്റ് ടു റെൻ്റ് അക്കൗണ്ട്, റെൻ്റ് അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. ക്യാഷ് അക്കൗണ്ടിൽ പ്രശ്നമില്ല, റെൻ്റ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലേക്ക് ക്യാഷ് അക്കൗണ്ട് എന്നും പറഞ്ഞ് 600 പോസ്റ്റ് ചെയ്യണമായിരുന്നു. പക്ഷേ അതിവിടെ എഴുതാൻ വിട്ടുപോയി, എഴുതിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്താൽ മതി? റെൻ്റ് ആ എമൗണ്ട് അങ്ങോട്ട് എഴുതി ചേർത്താൽ പോരെ. അപ്പോൾ ഈ 600 റെൻ്റ് അക്കൗണ്ടിൽ ഡെബിറ്റ് അല്ലേ ചെയ്യേണ്ടത്, റെൻ്റ് അക്കൗണ്ട് ഡെറ്റർ ക്യാഷ് അക്കൗണ്ട് എന്നാണ് വരേണ്ടത്. അപ്പോൾ റെൻ്റ് അക്കൗണ്ടിൽ എഴുതാൻ വിട്ടുപോയി, ഞാനത് അവിടെ എഴുതി ചേർക്കുന്നു, 600 റെൻ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് എഴുതി ചേർത്തു. പിന്നെ അതിനെന്താ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടത്? ഒമിഷൻ ഇൻ പോസ്റ്റിംഗ് ആണ് അല്ലേ, അതായത് പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ എന്തെന്നാണ് അവിടെ എഴുതി ചേർക്കുന്നത്? ഒമിഷൻ ഇൻ പോസ്റ്റിംഗ് എന്നും പറഞ്ഞ് 600 അവിടെ എഴുതി ചേർത്തു. ഇപ്പം റെൻ്റ് അക്കൗണ്ട് കറക്റ്റായി, ക്ലിയർ ആയില്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കമ്മീഷൻ റിസീവ്ഡ് ₹40 is omitted and not posted to commission account. നോക്കിക്കേ, ഇവിടെ കമ്മീഷൻ റിസീവ്ഡ് ആണല്ലേ, കമ്മീഷൻ റിസീവ്ഡ് ആണ്, അത് കമ്മീഷൻ അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയെന്നാണ്. ആലോചിച്ച് നോക്കിക്കേ, കമ്മീഷൻ റിസീവ്ഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇൻകം ആണല്ലേ. അപ്പം ഇതിൻ്റെ ഇൻകം ആവുമ്പോൾ കമ്മീഷന് ഏത് ബാലൻസ് ആണ് വരേണ്ടത്? ക്രെഡിറ്റ് ബാലൻസ് ആണ് വരേണ്ടത്, അതായത് കമ്മീഷൻ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലല്ലായിരുന്നു എഴുതേണ്ടത്. അതായത് അല്ലെങ്കിൽ കമ്മീഷൻ റിസീവ്ഡിൻ്റെ എൻട്രി എന്നാൽ പറഞ്ഞേ, കമ്മീഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻട്രി എന്താ? നമുക്ക് അത്രയും തുക ക്യാഷ് കിട്ടിയതല്ലേ, എത്ര രൂപയാണ്? 40 രൂപയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രി ഇങ്ങനെയല്ലേ വരേണ്ടത്? കമ്മീഷൻ റിസീവ്ഡ് എന്ന് പറയുമ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ 40, കമ്മീഷൻ അക്കൗണ്ട് 40, അതായത് ക്യാഷ് കിട്ടിയതാണ് അല്ലേ, അതായത് ഇൻകമാണ്. അപ്പം നോക്കിക്കേ, ഇതെന്ന് പറയുമ്പോൾ ക്യാഷ് അക്കൗണ്ടിൽ പ്രശ്നമില്ല, അപ്പോൾ ക്യാഷ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. പക്ഷേ എവിടെയാണ് വരാത്തത്? കമ്മീഷൻ അക്കൗണ്ടിലേക്കാണ് വരാത്തത്. അപ്പോൾ കമ്മീഷൻ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലല്ലേ 40 എന്ന് പറഞ്ഞ് വരേണ്ടത്. അതായത് കമ്മീഷൻ റിസീവ്ഡ് എന്ന് പറയുന്നത് എന്താണ്? ഇൻകം ആണ് അല്ലേ. അപ്പോൾ ഇൻകം അത്രയും കിട്ടിയതാണ്, ഇൻക്രീസ് ചെയ്ത. അപ്പം ഇൻകത്തിന് ഏത് ബാലൻസേ വരികയുള്ളൂ? ക്രെഡിറ്റ് ബാലൻസേ വരികയുള്ളൂ. അപ്പോൾ എവിടെയാണ് കുറവ്? കമ്മീഷൻ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ് അല്ലേ. അപ്പോൾ ഒമിറ്റഡ് ആൻഡ് നോട്ട് പോസ്റ്റഡ് ടു കമ്മീഷൻ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ കമ്മീഷൻ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിൽ 40 എഴുതാൻ വിട്ടുപോയെന്നാണ്. അപ്പം നമ്മളത് തിരുത്തണം. എന്ത് എഴുതാൽ മതി? ഈ കമ്മീഷൻ റിസീവ്ഡ് 40 അവിടെ എഴുതി ചേർക്കുന്നു. ഇനി എന്തെന്നും പറഞ്ഞാണ് ഇത് എഴുതാൻ വിട്ടുപോയതല്ലേ. അപ്പോൾ അതിൻ്റെ നേരെ ഒമിഷൻ ഇൻ പോസ്റ്റിംഗ് എന്ന് നമ്മൾ എഴുതുകയും ചെയ്യുന്നു. ഇപ്പം കമ്മീഷൻ അക്കൗണ്ടിൽ 40 രൂപ ക്രെഡിറ്റ് ആയി, മനസ്സിലായില്ലേ. അപ്പോൾ ഇനി അതെങ്ങനെയാണ് അതിൻ്റെ എൻട്രി റെക്ടിഫൈ ചെയ്ത് എഴുതേണ്ടത്?
കണ്ടോ കമ്മീഷൻ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തില്ല അപ്പൊ എന്ത് ചെയ്യണം കമ്മീഷൻ റിസീവ്ഡ് ആണ് അപ്പൊ കമ്മീഷൻ അക്കൗണ്ട് ഷുഡ് ബി ക്രെഡിറ്റഡ് വിത്ത് റുപ്പീസ് 40 കമ്മീഷൻ അക്കൗണ്ടിൽ 40 രൂപ ക്രെഡിറ്റ് ചെയ്താൽ മതി എന്തെന്നും പറഞ്ഞ ഒമിഷൻ ഇൻ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞ അത് തന്നെ നമ്മൾ ചെയ്തത് കമ്മീഷൻ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തു ഒമിഷൻ ഇൻ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞ 40 രൂപ കമ്മീഷൻ എന്തുകൊണ്ടാണ് ക്രെഡിറ്റ് സൈഡിൽ വന്നതെന്ന് അറിയാമല്ലോ കമ്മീഷൻ റിസീവ്ഡ് ആണ് അത് ഇൻകം ആണ് ഇൻകത്തിന് ക്രെഡിറ്റ് ബാലൻസേ വരികയുള്ളൂ ക്ലിയർ നെക്സ്റ്റ് സാലറി പെയ്ഡ് റുപ്പീസ് 350 ഈസ് പോസ്റ്റഡ് ട്വൈസ് ടു സാലറി അക്കൗണ്ട് എന്താ ഇതിൻ്റെ അർത്ഥം 350 രൂപ സാലറി കൊടുത്തത് സാലറി അക്കൗണ്ടിൽ 2 പ്രാവശ്യം പോസ്റ്റ് ചെയ്തു ട്വൈസ് എന്ന് പറഞ്ഞാൽ എന്താണ് 2 പ്രാവശ്യം സാലറി അക്കൗണ്ടിൽ 2 പ്രാവശ്യം പോസ്റ്റ് ചെയ്തു സാലറി പെയ്ഡ് അങ്ങനെയാണെങ്കിൽ ഒന്ന് പറഞ്ഞേ സാലറി പെയ്ഡ് എന്താ എൻട്രി വരേണ്ടത് സാലറി അക്കൗണ്ട് ഡെറ്റർ ടു ക്യാഷ് അല്ലെ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയതാണ് അപ്പൊ ഇങ്ങനെയാണല്ലോ ഇതിന്റെ എൻട്രി വരേണ്ടത് അപ്പം സാലറി അക്കൗണ്ട് ഡെറ്റർ ക്യാഷ് അക്കൗണ്ട് 350 ഇതെന്ത് ചെയ്തു വെച്ചു എന്നാണ് സാലറി അക്കൗണ്ടിലേക്ക് സാലറി അക്കൗണ്ടിലാണ് പ്രശ്നം കേട്ടോ ക്യാഷ് അക്കൗണ്ടിൽ പ്രശ്നമില്ല അപ്പൊ സാലറി അക്കൗണ്ടിലേക്ക് 2 പ്രാവശ്യം പോസ്റ്റ് ചെയ്തു എന്നാണ് അപ്പൊ എങ്ങനെയായിരിക്കും എഴുതി വെച്ചിരിക്കുന്നത് ക്യാഷ് അക്കൗണ്ട് സോറി സാലറി അക്കൗണ്ട് ഡെറ്റർ ക്യാഷ് അക്കൗണ്ട് അതായത് സാലറി അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ് ക്യാഷ് എന്നും പറഞ്ഞ് 350 2 പ്രാവശ്യം എഴുതി വെച്ചു 2 പ്രാവശ്യം രേഖപ്പെടുത്തി ടോയ്സ് അപ്പൊ ഇങ്ങനെ എഴുതി വെച്ചു ഒന്ന് മതിയായിരുന്നു ഇനി എന്ത് ചെയ്യണം ഇത് തിരുത്താനായിട്ട് ഒരെണ്ണത്തിൻ്റെ ഇഫക്റ്റ് കളയണം അല്ലേ അപ്പം എന്ത് ചെയ്താൽ മതി ഒരു 350 ക്രെഡിറ്റ് ചെയ്താൽ പോരെ അപ്പം ആ ഈ ഒരു 350 ഡെബിറ്റും ഒരു ക്രെഡിറ്റും കൂടി വരുമ്പോൾ ഒരെണ്ണം ക്യാൻസലായി പൊക്കോളൂല്ലേ അപ്പം എന്ത് ചെയ്താൽ മതി ഒരു 350 രൂപ സാലറി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തേക്കുക അപ്പോൾ എന്തെന്നും പറഞ്ഞാണ് ഇവിടെ പോസ്റ്റിങ്ങിൽ വന്ന മിസ്റ്റേക്ക് അല്ലേ അപ്പം എന്താണ് നമ്മൾ വിശദീകരണം എഴുതേണ്ടത് മിസ്റ്റേക്ക് ഇൻ പോസ്റ്റിംഗ് പോസ്റ്റ് ചെയ്തപ്പം വന്ന മിസ്റ്റേക്കാണ് എന്നും പറഞ്ഞ് നമ്മൾ എഴുതി ഇപ്പം നോക്കിക്കേ ഇവിടെ ഈ 350 ഇവിടെ ഒരു 350 രണ്ട് കട്ടായി പോയി ഇപ്പം സാലറി അക്കൗണ്ടിൽ കറക്റ്റായി ഒരെണ്ണമല്ലേ വന്നിട്ടുള്ളൂ സാലറി പെയ്ഡെന്ന് പറഞ്ഞ് 350 വന്നുള്ളൂ ഇവിടെ എക്സസ് വന്ന ഡെബിറ്റ് ഒരു ക്രെഡിറ്റ് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്തു ക്യാൻസലായി ക്ലിയർ നെക്സ്റ്റ് അപ്പം അതിൻ്റെ ആൻസർ നോക്കി എഴുതിയിരിക്കുന്നത് അപ്പോൾ ഇവിടെ സാലറി കൊടുത്തത് 2 പ്രാവശ്യം രേഖപ്പെടുത്തിയെന്നല്ലേ അതായത് സാലറി അക്കൗണ്ട് ഈസ് ഡെബിറ്റഡ് മോർ ബൈ റുപ്പീസ് 350 അതായത് സാലറി എന്ന് പറയുമ്പോൾ എക്സ്പെൻസ് ആണ് അപ്പോൾ സാലറി അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് വരികയുള്ളൂ അവിടെ ഡെബിറ്റ് സൈഡിൽ 350 കൂടുതലാണ് അല്ലേ അപ്പോൾ അതിനെ എന്ത് ചെയ്യണം 350 ഇഫക്റ്റ് കളയാനായിട്ട് ഇറ്റ് ഷുഡ് നൗ ബി ക്രെഡിറ്റഡ് വിത്ത് റുപ്പീസ് 350 അതിന് 350 രൂപ ക്രെഡിറ്റ് ചെയ്യുക മിസ്റ്റേക്ക് ഇൻ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ക്രെഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ക്ലിയർ ആകും നെക്സ്റ്റ് ഇൻ്ററസ്റ്റ് റിസീവ്ഡ് ഇൻ ക്യാഷ് ഈസ് പോസ്റ്റഡ് ടു ദ ഡെബിറ്റ് ഓഫ് ഇൻ്ററസ്റ്റ് അക്കൗണ്ട് ₹90 ഇൻ്ററസ്റ്റ് റിസീവ്ഡ് ഇൻ ക്യാഷ് അല്ലേ ഇൻ്ററസ്റ്റ് കിട്ടിയതാണ് ഇൻ്ററസ്റ്റ് റിസീവ്ഡ് ആണ് അത് ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് 90 രൂപ കിട്ടിയത് ആലോചിച്ച് നോക്കിക്കേ ഇൻ്ററസ്റ്റ് റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ എക്സ്പെൻസ് ആണോ ഇൻകം ആണോ പലിശ കിട്ടിയതല്ലേ നമുക്ക് അപ്പോൾ അതൊരു ഇൻകം അല്ലേ ഇൻകത്തിന് എപ്പോഴും ഏത് ബാലൻസേ വരാവുള്ളൂ ഇൻകത്തിൻ്റെ ബാലൻസ് ഇൻകം ഇൻക്രീസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് ബാലൻസേ വരാവൂ അതിന് പകരം എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത് ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ എഴുതി അതാണ് മിസ്റ്റേക്ക് അല്ലേ അതായത് ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൻ്റെ അതായത് ഇൻ്ററസ്റ്റ് റിസീവ്ഡ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയല്ലേ എൻട്രി വരുന്ന ഇൻ്ററസ്റ്റ് കിട്ടിയതാണ് അപ്പം ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ ഇൻ്ററസ്റ്റ് അക്കൗണ്ട് അല്ലേ 90 റുപ്പീസ് ആണ് അപ്പം ഇങ്ങനെയാണല്ലോ കറക്റ്റ് എൻട്രി വരേണ്ടത് അപ്പോൾ ക്യാഷ് അക്കൗണ്ടിൽ പ്രശ്നമില്ല ക്യാഷ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ 90 എഴുതിയിട്ടുണ്ട് അപ്പോൾ ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ് ശരിക്കും എന്തെന്ന് വരേണ്ടത് ഈ 90 റുപ്പീസ് വരേണ്ടത് അല്ലേ ഇപ്പം ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിൽ വേണം ക്യാഷ് എന്നും പറഞ്ഞ് ഈ 90 ഇവിടെ വരേണ്ടിയിരുന്നത് പക്ഷേ അത് എഴുതിയിട്ടില്ല അതിന് പകരം എന്താ ചെയ്തു വെച്ചിരിക്കുന്നത് ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്തു വെച്ചിരിക്കുകയാണ് എന്നാന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് ക്യാഷ് എന്നും പറഞ്ഞ് 90 എഴുതി വെച്ചിരിക്കുന്നത് ഇത് തെറ്റാണ് ഇവിടെ അല്ലല്ലോ എഴുതേണ്ടത് എഴുതേണ്ടത് എവിടെയാണ് 90 എഴുതേണ്ടത് ഇവിടെയാണ് എഴുതേണ്ടിയിരുന്നത് അപ്പോൾ എന്ത് ചെയ്യണം നമുക്ക് ഈ തെറ്റിനെ തിരുത്തണം
ഈ തെറ്റ് തിരുത്തണമെങ്കിൽ ഡെബിറ്റ് സൈഡിൽ കൂടി കിടക്കുന്നു. അപ്പൊ അത് ചെയ്ത് തിരുത്താനായിട്ട് എന്ത് ചെയ്യണം? 90 ക്രെഡിറ്റ് ചെയ്യണം. അപ്പൊ ഇത് ക്യാൻസൽ ആയിപ്പോയി. അതുകൊണ്ട് തീർന്നില്ല, ഇവിടെ ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൽ 90 ശരിക്കും ഒരു ക്രെഡിറ്റ് വരികയും കൂടി വേണ്ടേ. അപ്പൊ ഇത് ക്യാൻസൽ ചെയ്യാനായിട്ട് 90 ഞാൻ ഇവിടെ എഴുതി. ഇത് മാത്രം പോരല്ലോ, കാരണം ഈ ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൽ 90 വരണം, എന്നാലല്ലേ ശരിയാവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? 1 90 കൂടി ഞാനിവിടെ ക്രെഡിറ്റ് ചെയ്യണം, എന്നാലല്ലേ ശരിയാവുകയുള്ളൂ. അപ്പം ടോട്ടല് 180 രൂപ ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്താലല്ലേ ശരിയാവുകയുള്ളൂ. അതായത് 1 90 ഈ ഡെബിറ്റ് വന്ന എമൗണ്ട് ക്യാൻസൽ ചെയ്യാനും, മറ്റൊരു 90 എന്ന് പറയുന്നത് ഇവിടെ ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൽ 90 ക്രെഡിറ്റ് സൈഡിൽ വരേണ്ടതാണ് അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ടോട്ടല് 180 rupees ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്താലാണല്ലോ ശരിയാവുകയുള്ളൂ. അപ്പോൾ 180 എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തെന്നും പറഞ്ഞ് എഴുതാം നമുക്ക്. അപ്പം മിസ്റ്റേക്ക് ഇൻ പോസ്റ്റിംഗ്, മിസ്റ്റേക്ക് ഇൻ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞ് എത്ര രൂപ ക്രെഡിറ്റ് ചെയ്യണം? ഈ 180 rupees ക്രെഡിറ്റ് ചെയ്യണം. ഇത് വന്നത് എങ്ങനെയാണെന്നാണ് ഈ 90 + 90 ഇട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പം ടോട്ടല് 180 rupees ക്രെഡിറ്റ് ചെയ്താലാണ് ഈ ഇൻ്ററസ്റ്റ് അക്കൗണ്ടിലെ ഡെബിറ്റ് ചെയ്ത എമൗണ്ട് ക്യാൻസൽ ആവുകയും ശരിക്കും ക്രെഡിറ്റിൽ 90 രൂപ വരികയും വേണമായിരുന്നു. അപ്പോൾ അത് രണ്ടും അത് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇൻ്ററസ്റ്റ് അക്കൗണ്ടിൽ 180 rupees എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. ക്ലിയർ ആയില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പേയ്മെൻറ്റ് ഓഫ് ₹200 ടു ഹമീദ് ഈസ് പോസ്റ്റഡ് ടു ദ ക്രെഡിറ്റ് ഓഫ് ഹമീദ് അക്കൗണ്ട്. 200 രൂപ ഹമീദിന് കൊടുത്തത് എവിടെയാണ് പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഹമീദ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കിക്കേ. അപ്പം ക്രെഡിറ്റ് ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണെന്ന് മനസ്സിലായല്ലോ. അപ്പം എന്തായിരിക്കും ചെയ്യേണ്ടിയിരുന്നത്? ഡെബിറ്റ് ആയിരിക്കും ചെയ്യേണ്ടിയിരുന്നത് അല്ലേ. ആലോചിച്ച് നോക്കിക്കേ. പേയ്മെൻറ്റ് ഓഫ് ₹200 ടു ഹമീദ്, ഹമീദിന് 200 രൂപ കൊടുത്തു. അപ്പം എങ്ങനെയാണ് എൻട്രി വരേണ്ടത്? ശരിക്കുള്ള എൻട്രി വരേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെയല്ല വരേണ്ടത്. അപ്പം ഹമീദ് അക്കൗണ്ട് ഡെറ്റർ 200, ക്യാഷ് അക്കൗണ്ട് 200, ഇങ്ങനെയല്ല ശരിക്കുള്ള എൻട്രി വരേണ്ടത്. അപ്പം ഇവിടെ ഹമീദ് അക്കൗണ്ടിലാണ് പ്രശ്നം. ഹമീദ് അക്കൗണ്ടിൽ 200 rupees ഹമീദ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് 200 എന്നും പറഞ്ഞുകൊണ്ട് എഴുതേണ്ടിയിരുന്നത് അല്ലേ ഇവിടെ. പക്ഷേ ഇപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് എവിടെയാണ്? ഹമീദ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഹമീദ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ് ക്യാഷ് എന്നും പറഞ്ഞ് എത്ര എഴുതിയിട്ടിരിക്കുന്നത്? 200 എഴുതിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണല്ലോ, ഈ തെറ്റ് നമുക്ക് തിരുത്തണം. എന്ത് ചെയ്താൽ മതി? ഈ ക്രെഡിറ്റിൻ്റെ ഇഫക്റ്റ് കളയാനായിട്ട് ഹമീദ് അക്കൗണ്ടിൽ എന്ത് ചെയ്യണം? 200 ഡെബിറ്റ് ചെയ്യണം. ഇനി അതുകൊണ്ട് തീർന്നില്ലല്ലോ, ഇപ്പം 200 ഡെബിറ്റ് ചെയ്തു. ഇനി ആക്ച്വലായിട്ട് ഹമീദ് അക്കൗണ്ടിൽ 200 രൂപ ഡെബിറ്റ് വരേണ്ടേ. ഇപ്പം ഇത് ക്യാൻസൽ ചെയ്യാനുള്ള 200 ആണ് എഴുതിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആക്ച്വലായിട്ടുള്ള എമൗണ്ട് 200 ഡെബിറ്റ് വരണം. അപ്പോൾ 200 കൂടി എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. അങ്ങനെ ടോട്ടൽ ഹമീദ് അക്കൗണ്ടിൽ എത്ര രൂപ ഡെബിറ്റ് ചെയ്താലാ ശരിയാകുന്നത്? 400 rupees ഡെബിറ്റ് ചെയ്താലല്ലേ ശരിയാവുകയുള്ളൂ. അതായത് ഈ ക്രെഡിറ്റ് വന്ന 200 ക്യാൻസൽ ചെയ്യാനായിട്ട് ഇവിടെ ഡെബിറ്റ് ചെയ്യുന്നു. അതുപോലെ ഹമീദ് അക്കൗണ്ടിൽ ആക്ച്വലായിട്ട് ഹമീദിന് ക്യാഷ് കൊടുത്തപ്പോൾ ഹമീദ് അക്കൗണ്ടിൽ അത്രയും തുക ഡെബിറ്റ് വരേണ്ടായിരുന്നോ? അതിനുള്ള 200. അപ്പോൾ അങ്ങനെ ടോട്ടൽ 400 rupees ഹമീദ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ മിസ്റ്റേക്ക് റെക്ടിഫൈ ചെയ്യുകയുള്ളൂ. അപ്പോൾ 400 എന്തെന്നും പറഞ്ഞ് നമുക്ക് എഴുതാം, മിസ്റ്റേക്ക് ഇൻ പോസ്റ്റിംഗ് എന്നും പറഞ്ഞ് 400 രൂപ ഡെബിറ്റ് ചെയ്യുമ്പോഴാണ് ഹമീദ് അക്കൗണ്ട് കറക്റ്റ് ആവുകയുള്ളൂ. ക്ലിയർ ആയില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡിസ്കൗണ്ട് കോളം ഇൻ ദ ഡെബിറ്റ് സൈഡ് ഓഫ് ക്യാഷ് ബുക്ക് ഈസ് ടോട്ടൽ ലെസ് ബൈ ₹30. നോക്കിക്കേ, ഡിസ്കൗണ്ട് കോളം ഇൻ ദ ഡെബിറ്റ് സൈഡ് ഓഫ്, അപ്പം ഡിസ്കൗണ്ടിന് ഡെബിറ്റ് വരുമ്പോൾ അത് എന്ത് അക്കൗണ്ട് ആണ്? ഡിസ്കൗണ്ട് അലൗഡ് അക്കൗണ്ട് ആണ്, അലൗഡ് അക്കൗണ്ട് ആണ്. അപ്പം ഡിസ്കൗണ്ട് അലൗഡ് എന്ന് പറയുമ്പോൾ അതെന്താണ്? ഡിസ്കൗണ്ട് ഒരു ബിസിനസ് ഓർഗനൈസേഷൻ ആർക്ക് ഡിസ്കൗണ്ട് അനുവദിച്ചു കൊടുത്താണ് അല്ലേ. അതെന്ന് പറയുന്നത് എന്താണ്? ഈ എക്സ്പെൻസ് ആണ്. അപ്പം എക്സ്പെൻസിന് ഏത് ബാലൻസാണ്? ഡെബിറ്റ് ബാലൻസാണ് വരേണ്ടത്. അപ്പം ആ അവിടെ 30 രൂപ കുറവാണെന്നല്ലേ അർത്ഥം. അതായത് അവിടെ 30 രൂപ ഡിസ്കൗണ്ട് അലൗഡ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ 30 രൂപ വന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പൊ അത് തിരുത്താൻ എന്ത് ചെയ്താൽ മതി, അവിടെ 30 രൂപ ഡെബിറ്റ് ചെയ്യണം അല്ലേ. ഡിസ്കൗണ്ട് അലൗഡ് ആണ്, എക്സ്പെൻസ് ആണ്, അത് ഡെബിറ്റ് ആണ് വരേണ്ടത്. അപ്പൊ അവിടെ 30 രൂപ ഡെബിറ്റ് ചെയ്യുക. അപ്പൊ അവിടെ എന്തെന്നും പറഞ്ഞ് എഴുതണം, മിസ്റ്റേക്ക് ഇൻ ടോട്ടലിംഗ്, മിസ്റ്റേക്ക് ഇൻ ടോട്ടലിംഗ് എന്ന് പറഞ്ഞാൽ 30 രൂപ ഡെബിറ്റ് ചെയ്യുമ്പോൾ ഈ അക്കൗണ്ട് ഓക്കെ ആയി. ഇങ്ങനെയാണിത് കറക്റ്റ് ചെയ്യുന്നത്. അപ്പം നോക്കിക്കേ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. ഇറ്റ് ഷോസ് ദാറ്റ് ദ എമൗണ്ട് പോസ്റ്റഡ് ടു ദി ഡെബിറ്റ് സൈഡ് ഓഫ് ഡിസ്കൗണ്ട് അലൗഡ് കോളം ഈസ് ലെസ് ബൈ റുപ്പി. ഡിസ്കൗണ്ട് അലൗഡ് കോളത്തിൽ 30 രൂപ കുറഞ്ഞ് കിടക്കുന്നു. അപ്പം എന്ത് ചെയ്താൽ മതി, ഡിസ്കൗണ്ട് അലൗഡ് അക്കൗണ്ട് ഹാസ് ടു ബി ഡെബിറ്റ്, അത്രയും തുക ഡിസ്കൗണ്ട് അലൗഡ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് ഓക്കെ ആയി. പിന്നെ ഈ ഹമീദ് അക്കൗണ്ടിൻ്റെ നോക്കിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടോ. ഹമീദ് അക്കൗണ്ട് ഷുഡ് ബി ഡെബിറ്റഡ് വിത്ത് റുപ്പീസ് 400. ഹമീദ് അക്കൗണ്ടിൽ എന്താ ചെയ്തിരിക്കുന്നത്, തിരുത്താൻ വേണ്ടിയിട്ട് 400 ഡെബിറ്റ് ചെയ്യണം. എന്തിന്, അതിൽ 200 എന്തിനു വേണ്ടിയിട്ടാണ് കേട്ടോ. 400 നമ്മൾ ഡെബിറ്റ് ചെയ്തു, അതിൽ 200 ഈസ് ടു ക്യാൻസൽ ദ റോങ് ക്രെഡിറ്റ്, തെറ്റിച്ച് കൊടുത്ത ഈ ക്രെഡിറ്റ് ക്യാൻസൽ ചെയ്യാനാണ് ഒരു 200. ആൻഡ് 200 ടു ഗീവ് ഇഫക്റ്റ് ടു ദ ഒറിജിനൽ പോസ്റ്റിംഗ് റിക്വയർഡ്. ഇപ്പം ശരിക്കും പോസ്റ്റ് ചെയ്യേണ്ടിവന്ന് 200 രൂപ വരാനായിട്ടാണ് മറ്റൊരു 200. അങ്ങനെ ടോട്ടൽ 400. അപ്പം മിസ്റ്റേക്ക് ഇൻ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് 400 ചെയ്തിരിക്കുന്നു കണ്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ എഴുതിയാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അക്കൗണ്ടുകളെല്ലാം വരച്ച് ഞാൻ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്തത്. നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതുമ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ആൻസർ പ്രസൻറ്റ് ചെയ്താൽ മതിയാകും. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മതി. ഓക്കെ, താങ്ക് യു.